ആയുഷ്വാസ് ആയുഷ്വാസ് എന്ന അവലേഹം അല്ലെങ്കിൽ ലേഹ്യ ഫോമിലുള്ള ആയുഷ്വാസ് എന്ന പ്രൊഡക്റ്റ് ആയിട്ടാണ്, എലമെന്റ്സ് വെൽനെസിന്റെ ആയുഷ്വാസ് എന്ന പ്രൊഡക്റ്റ് ആയിട്ടാണ്. നമുക്കറിയാം എന്തുകൊണ്ടാണ് ആയുഷ്വാസ് എന്ന് പറയുമ്പോൾ പേര് പോലെ തന്നെ ശ്വാസ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്കുള്ള ഒരു ഉത്തമ പരിഹാരമാണ് ആയുഷ്വാസ്. എന്തുകൊണ്ടാണ് നമ്മുടെ ശ്വാസകോശത്തിന്റെ ആരോഗ്യത്തിൽ നമ്മൾ കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടത് ഈ ഒരു കാലഘട്ടത്തിൽ? എന്തുകൊണ്ടാണ്? കാരണം നമ്മൾക്കറിയാം ഇന്ന് ഒരുപാട് വലിയ വലിയ ഫാക്ടറീസിൽ നിന്നും അല്ലെ പലതരത്തിലുള്ള മാരകങ്ങളായിട്ടുള്ള പുകയാണ്, ദുഷിച്ച വായുവാണ് അന്തരീക്ഷത്തിലേക്ക് വിടുന്നത്. അപ്പൊ അങ്ങനെ അന്തരീക്ഷത്തിലേക്ക് വിടുമ്പം എന്താണ് സംഭവിക്കുന്നത്? ആ വായു മുഴുവൻ മലിനമായി നമ്മൾ ആ വായുവാണ് ശ്വസിക്കുന്നത്. ഓക്സിജനിലൊക്കെ വളരെയധികം കുറവാണ് അനുഭവപ്പെട്ടിട്ടുള്ളത്. അപ്പൊ അത്തരത്തിലുള്ള മലിനമായിട്ടുള്ള ഒരു വായു നമ്മൾ ശ്വസിക്കുമ്പോൾ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ, നമ്മുടെ ശ്വാസകോശത്തിന് തന്നെ തകരാറാണ് അനുഭവപ്പെടുന്നത്. രണ്ടാമത്തേതായിട്ടുള്ളത്, നമ്മൾ എപ്പോഴും വീട് വൃത്തിയായിട്ട് സൂക്ഷിക്കും അല്ലെ. ടിവിയിലും സ്റ്റാൻഡിലും ഒക്കെയുള്ള പൊടിപടലങ്ങളൊക്കെ തുടച്ച് നീക്കുന്നതിൽ നമ്മൾ എല്ലാവരും വളരെ അധികം ശ്രദ്ധ കൊടുക്കുന്നവരാണ്. നമ്മളപ്പോ ശ്രദ്ധിച്ചാൽ തന്നെ അറിയാം, ഒരു 2 ദിവസം നമ്മൾ നമ്മളുടെ മേശയിലെയും സ്റ്റാൻഡിലെയും ഒക്കെ പൊടി തുടച്ച് കളഞ്ഞിട്ടുണ്ടെങ്കിൽ 3-ാമത്തെ ദിവസം അതിലെ പൊടിപടലങ്ങൾ വരുന്നുണ്ട് അല്ലെ. അപ്പൊ അത്രയേറെ എന്താണ് പൊടിപടലങ്ങളാണ് നമ്മളുടെ ഈ വായുവിൽ നിറഞ്ഞിരിക്കുന്നത്. 3-ാമത്തേതായിട്ടുള്ളതാണ് പലതരത്തിലുള്ള വായുവിനാൽ മറ്റൊരാളിലേക്ക് പകരുന്നതായിട്ടുള്ള പലവിധ വ്യാധികൾ, എയർബോൺ ഡിസീസസ് എന്ന് പറയും. വായുവിലൂടെ ഇപ്പൊ തുമ്മുമ്പോൾ ബാക്ടീരിയാസ് വന്ന് അത്തരത്തിൽ വായുവിനാൽ പലതരത്തിലുള്ള വ്യാധികളാണ് ഇന്ന് ജനങ്ങളിൽ നിന്നും ജനങ്ങളിലേക്ക് പടർന്നുകൊണ്ടേ ഇരിക്കുന്നത്. അപ്പം ഇതൊക്കെ ഇങ്ങനെ അനുദിനം വർദ്ധിച്ചു കൊണ്ടുവരുന്ന ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ എന്തുകൊണ്ടും നമ്മുടെ ശ്വാസകോശത്തിന്റെ ആരോഗ്യത്തിന് നമ്മൾ എന്തുകൊണ്ടും പ്രാധാന്യം നൽകേണ്ടതാണ്. ഇനി ശ്വാസതടസ്സം അല്ലെങ്കിൽ ശ്വാസകോശത്തിന്റെ ആരോഗ്യം നഷ്ടപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ലക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തേതായിട്ടുള്ളതാണ് ചെറിയൊരു 2-3 സ്റ്റെപ്പ് കയറുമ്പോഴത്തേക്കും ഭയങ്കരത്തിൽ നമുക്ക് കിതക്കാൻ തുടങ്ങും. ബ്രീതിങ് ഒക്കെ വളരെയധികം ഫാസ്റ്റ് ആവാൻ വേണ്ടി തുടങ്ങും. ഒരു 3 സ്റ്റെപ്പ് കയറുമ്പോഴത്തേക്കും ആള് ക്ഷീണിച്ച് എന്ന് പറഞ്ഞിട്ട് നല്ലോണം ഫാസ്റ്റ് ആയിട്ട് കിതക്കാൻ തുടങ്ങും. അപ്പൊ ഇത് ഏറ്റവും ആദ്യത്തെ ഒരു ലക്ഷണമാണ് നമ്മളുടെ ശ്വാസകോശ സംബന്ധമായിട്ടുള്ള എന്തോ ഒരു പ്രശ്നം അയാൾ നേരിടുന്നു എന്നുള്ള ഒരു വാണിംഗ് ആയിട്ടുള്ള, നമ്മൾക്ക് ചേതാവനി തരികയാണ്. വാണിംഗ് സിമ്പൽ ആണ് ആദ്യത്തേത്. ഇനി രണ്ടാമത്തേതാണ് അലർജിക് ബ്രോങ്കൈറ്റിസ് എന്ന് പറഞ്ഞിട്ട്. ഈ ചിത്രത്തിൽ നോക്കിയാൽ അറിയാം, നമ്മളുടെ ശ്വാസകോശത്തിൽ ചെറിയ പൈപ്പുകൾ പോലെ ബ്രോങ്ക്യൂൾസ് ആയിട്ടുണ്ട്. ഇപ്പൊ ഇപ്പുറത്തെ ഒരു പടത്തിൽ നോക്കിയാൽ അറിയാം, അത് അതിന്റെ ക്രോസ് സെക്ഷൻ ആണ്. ആ ഒരു ട്യൂബിന്റെ ക്രോസ് സെക്ഷൻ എപ്രകാരമാണ് ആ ഒരു ട്യൂബ് ഉള്ളത് എന്നാണ്. ആദ്യത്തേതാണ് നോർമൽ ആയിട്ടുള്ളത്, ആരോഗ്യമുള്ള ആ ബ്രോങ്കൈ. രണ്ടാമത്തേതിൽ മനസ്സിലാകാം നീർക്കെട്ട് വന്നിട്ടുള്ള ഒരു ബ്രോങ്കൈ. അപ്പൊ നീർക്കെട്ട് വന്നിട്ടുള്ളപ്പോൾ എന്താണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്? അത് നാരോ ആയി അല്ലെ, അതിന്റെ ആ ദ്വാരം കുറച്ചുകൂടി ചുരുങ്ങി. അപ്പൊ അതുവഴി എയർ അല്ലെങ്കിൽ ഓക്സിജൻ എല്ലായിടത്തേക്കും എത്തുവോ അത്തരത്തിൽ ഒരു നീർക്കെട്ട് വരികയാണെങ്കിൽ? ഒരിക്കലുമില്ല. അപ്പൊ അതിന്റെ അഭാവത്തിലാണ് ചുമ അല്ലെ, ബ്രോങ്കൈറ്റിസ്. ബ്രോങ്കസിന് വരുന്ന ഇൻഫ്ലമേഷൻ ആണ് ബ്രോങ്കൈറ്റിസ്. എന്തിന്റെ കൂടെയും ഐറ്റിസ്, ആർത്രൈറ്റിസ്, ടോൺസിലൈറ്റിസ് എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ടോൺസിൽസിൽ ഉണ്ടാകുന്ന നീർക്കെട്ട്, സന്ധികളിൽ ഉണ്ടാകുന്ന നീർക്കെട്ട്, ആർത്രൈറ്റിസ്, അങ്ങനെയാണ് ഐറ്റിസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇൻഫ്ലമേഷൻ. ബ്രോങ്കസിൽ ഉണ്ടാകുന്ന ഇൻഫ്ലമേഷൻ ആണ് രണ്ടാമതായിട്ടുള്ള സിംറ്റം, ലക്ഷണം. അതുവഴി എന്താണ്? കുത്തിയുള്ള ചുമ, കഫം വരുന്ന പോലെയുള്ള ചുമയ്ക്കുമ്പോൾ കഫം വരുന്നത്, ഇതാണ് രണ്ടാമതായിട്ടുള്ള ലക്ഷണം. ഇനി 3-ാമത്തെ ലക്ഷണമാണ് റൈനൈറ്റിസ് അല്ലെങ്കിൽ ജലദോഷം. നമ്മളുടെ മൂക്കിന്റെ ഇന്നർ ലൈനിങ്ങിൽ ഉണ്ടാകുന്ന നീർക്കെട്ട് മൂലം ഉണ്ടാകുന്ന ജലദോഷം അല്ലെങ്കിൽ തുമ്മൽ, അമിതമായിട്ട് ഇങ്ങനെ ജലദോഷം വന്നുകൊണ്ടിരിക്കുക. അപ്പൊ ഇത്രയുമാണ് കാരണങ്ങൾ. ഇത്രയുമാണ് ലക്ഷണങ്ങൾ. ഇനി നമ്മൾക്ക് അടുത്തതായിട്ട് കാരണങ്ങളിലേക്ക് പോകാം. എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഒരാൾക്ക് ശ്വാസകോശ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ വരുന്നത് എന്ന്. ആദ്യത്തേത് അലർജി. നമ്മൾ എപ്പോഴും പറഞ്ഞു കേട്ടിട്ടുള്ളതാണ് അല്ലെ. ഇപ്പം ചെറിയൊരു കാലാവസ്ഥയിൽ ഒരു വ്യത്യാസം വരുമ്പോഴത്തേക്കും ആൾക്കാർക്ക്
തുമ്മല്, ജലദോഷം, പനി ഒക്കെ വരുന്നത്. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചെറുങ്ങനെ ഇപ്പൊ നമ്മളൊരു തൂവാല ഇപ്പം ഇവിടെ ഇങ്ങനെ അടിച്ചിട്ടുണ്ടെങ്കിൽ അതിലെ പൊടിപടലങ്ങൾ വരുമ്പോഴത്തേക്കും തൊട്ടടുത്ത് നിൽക്കുന്ന ആള് തുമ്മുന്നു. എന്നാൽ എല്ലാവരും തുമ്മുന്നുണ്ടോ? ഇല്ല. ആ ആള് കുറച്ചുകൂടി അലർജിക് ആയിട്ടുള്ള ആളാണ്. അപ്പൊ എന്താണ് ഈ അലർജി ഉണ്ടാകുന്ന സമയത്ത് എന്താണ് സംഭവിക്കുന്നത്? നമ്മളുടെ അതൊരു രോഗപ്രതിരോധനത്തിന്റെ മാർഗം തന്നെയാണ് ഈ അലർജി ഉണ്ടാകുമ്പോൾ കാണുന്ന ലക്ഷണങ്ങൾ. അതെങ്ങനെയാണെന്ന് നോക്കാം. നമ്മളുടെ ശരീരത്തിലുള്ള ഒരു സെല്ലാണ് മാസ്റ്റ് സെൽ. ഈ ചിത്രത്തിൽ നോക്കിയാൽ അറിയാം മാസ്റ്റ് സെൽസ്. ഇത് രോഗപ്രതിരോധനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു കോശമാണ് മാസ്റ്റ് സെൽ. ഈ മാസ്റ്റ് സെൽസിൽ എന്തെങ്കിലും തരത്തിലുള്ള അലർജി, ഇപ്പം പൊടിപടലങ്ങളോ അല്ലെങ്കിൽ അറിയാം ചില ചെടികളുടെ പൂമ്പൊടി ഏൽക്കുമ്പം ആൾക്കാർക്ക് പറ്റില്ല. ഇപ്പം ബെല്ലാതകം പോലുള്ള മരത്തിന്റെയൊക്കെ അടുത്തുകൂടി പോകുമ്പം ചില ആൾക്കാർക്ക് ഭയങ്കരത്തിൽ അലർജിക് റിയാക്ഷൻസ് ആണ് കണ്ടുവരുന്നത്. അപ്പൊ അത്തരത്തിലുള്ള എന്തെങ്കിലും തരത്തിലുള്ള അലർജിക്ക് കാരണമാകുന്ന അലർജൻസ് ശരീരത്തിനകത്തേക്ക് കടക്കുകയാണെങ്കിൽ ഈ മാസ്റ്റ് സെൽസ് പൊട്ടും, ബേസ്റ്റ് ഔട്ട് ആവും. ബേസ്റ്റ് ഔട്ട് ചെയ്യുമ്പോൾ ആ ചിത്രത്തിൽ നോക്കിയാൽ അറിയാം ബേസ്റ്റ് ഔട്ട് ആവുമ്പോഴത്തേക്കും അവിടെ നിന്നും ഹിസ്റ്റാമിൻ എന്ന് പറഞ്ഞിട്ടുള്ളതാണ് റിലീസ് ആവുന്നത്. ആ ഹിസ്റ്റമിൻ കാരണമാണ് നമ്മളുടെ ശരീരത്തിൽ കണ്ണു ചൊറിച്ചില്, അലർജി ഉണ്ടാകുമ്പോൾ കാണുന്നതായിട്ടുള്ള ലക്ഷണങ്ങളൊക്കെ വരുന്നത്. അത് ബ്രെയിനിലേക്ക് കൊടുക്കേണ്ട ഒരു അലാമിംഗ് സിഗ്നൽ ആണ്. എന്തോ ഒന്ന് കയറിയിട്ടുണ്ട്, വേഗം ശ്രദ്ധിക്കണം എന്നുള്ള ഒരു അലാമിംഗ് സിഗ്നൽ ആണ് നമ്മളുടെ ബ്രെയിനിലേക്ക് വിടുന്നത്. ഹിസ്റ്റാമിൻ ശരീരത്തിലേക്ക് വരുമ്പോഴാണ്, റിലീസ് ചെയ്യുമ്പോഴാണ് നമ്മൾക്ക് ഈ കണ്ണു ചൊറിച്ചിൽ ഉണ്ടാവുന്നത്, തുമ്മിക്കൊണ്ടേയിരിക്കുന്നത്, ജലദോഷം വരുന്നത്, സ്കിൻ റാഷസ് വരുന്നത്, ഇച്ചിങ്, ചൊറിച്ചിൽ വരുന്നത്. ഇതൊക്കെ അലർജിക്ക് റിയാക്ഷൻസ് ഉണ്ടാകുമ്പോൾ കാണുന്നതായിട്ടുള്ള ലക്ഷണങ്ങളാണ്. രണ്ടാമത്തേതാണ് വീക്ക് ആയിട്ടുള്ള ശ്വാസകോശം, ഭയങ്കര ക്ഷീണിച്ച ശ്വാസകോശം. മൂന്നാമത്തേതാണ് ജെനറ്റിക് റീസൺ, പാരമ്പര്യമായിട്ട്. ഇപ്പം വീട്ടില് അമ്മൂമ്മയ്ക്കോ അപ്പൂപ്പനോ ഒക്കെ ശ്വാസകോശ സംബന്ധമായിട്ടുള്ള ഇപ്പൊ ആസ്മയോ അത്തരത്തിലുള്ള എന്തെങ്കിലും രോഗങ്ങൾ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ കുട്ടികൾക്കും ഭാവിയുള്ള തലമുറയ്ക്കും അത് വന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അതാണ് ജെനറ്റിക് ഡിസോർഡേഴ്സ് അല്ലെങ്കിൽ ഹിയറിഡിറ്ററി ഡിസോർഡേഴ്സ് എന്ന് പറയുന്നത്. തലമുറകളായി കൈമാറി വരുന്നതായിട്ടുള്ള രോഗം. ഇത് 3 പ്രധാനമായിട്ടും ഈ പറഞ്ഞ ശ്വാസകോശ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് കാരണം എന്ന് പറയുന്നത്. ഇനി ഇതിനായിട്ട് നമ്മൾക്ക് പലതരത്തിലുള്ള മാർഗങ്ങളാണ്. ഇപ്പം ശ്വാസകോശ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ പലതരത്തിലുള്ള മാർഗങ്ങളാണ് സ്വീകരിക്കുന്നത്. ഒന്നാമത്തേതാണ് ഇൻഹെയിലേഴ്സ്. ഒരുപാട് പേഷ്യൻസ് ആണ് ഇൻഹെയിലേഴ്സ് ഉപയോഗിക്കുന്നത്. ഇങ്ങനെ വർഷങ്ങളായിട്ട് ചില ആൾക്കാരെ കണ്ടിട്ടുണ്ട്. ചില പേഷ്യൻസ് വരുന്നുണ്ട് 10ാമത്തെ വയസ്സ് മുതലേ അലർജിക്ക് ആസ്മയുള്ള കുട്ടിയാണ്, 10ാമത്തെ വയസ്സ് മുതലേ ഇൻഹെയിലർ ഉപയോഗിക്കുന്നത്. അത്തരത്തിൽ 10ാമത്തെ വയസ്സ് മുതൽ ഉപയോഗിച്ച ആ ഒരു കുട്ടി 50ാമത്തെ പോട്ടെ 30ാമത്തെ ഒക്കെ വയസ്സിലേക്ക് എത്തുമ്പോഴത്തേക്കും പല തരത്തിലുള്ള സൈഡ് എഫക്ട്സ് ആണ് അവരിൽ ഉണ്ടാകുന്നത്. പക്ഷെ അപ്പോഴത്തേക്കും എന്തായി, ആ ഇൻഹെയിലറുമായിട്ട് ആ ഒരു വ്യക്തി അടിമപ്പെടുകയാണ് ചെയ്യുന്നത്. ആ ഇൻഹെയിലർ ഇല്ലാതെ ആ വ്യക്തിക്ക് ഓർക്കാൻ കൂടി പറ്റുന്നില്ല. എപ്പോഴും കയ്യിൽ കരുതിയിരിക്കും. പെട്ടെന്ന് എന്തെങ്കിലും കോൾഡ് വന്നിട്ടുണ്ടെങ്കിലോ പെട്ടെന്ന് തണുപ്പ് ഒരു കാറ്റടിച്ചിട്ടുണ്ടെങ്കിൽ ആൾക്ക് പേടിയാണ്. അല്ലെങ്കിൽ പുറത്തേക്ക് പോകുമ്പോൾ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഒക്കെ പേടിയാണ് ആൾക്കാർക്ക്. ആ ഒരു പേടി ഉള്ളതുകൊണ്ട് തന്നെ എപ്പോഴും കയ്യിൽ ഇൻഹെയിലർ കരുതിയിരിക്കും. ചെറിയൊരു ലക്ഷണം തുടങ്ങുമ്പോഴത്തേക്കും ഇൻഹെയിലർ യൂസ് ചെയ്യും. അങ്ങനെ വർഷങ്ങളായി യൂസ് ചെയ്യുന്ന ആൾക്കാരിൽ പല വിധത്തിലുള്ള പ്രശ്നങ്ങളാണ്, സൈഡ് എഫക്ട്സ് ആണ്, പാർശ്വഫലങ്ങളാണ് കണ്ടുവരുന്നുള്ളത്. രണ്ടാമത്തേതാണ് ആന്റി ഹിസ്റ്റമിൻസ്. ഒരുപാട് ആന്റി ഹിസ്റ്റമിൻസ് അടങ്ങിയിട്ടുള്ള ടാബ്ലറ്റ്സുകളാണ് നൽകുന്നത്. ഹിസ്റ്റമിൻസ് ഞാൻ നേരത്തെ പറഞ്ഞു പ്രതിരോധനത്തിന്റെ ഭാഗമായിട്ട് പുറപ്പെടുവിക്കുന്നതാണ് ഹിസ്റ്റമൈൻസ്. അപ്പം ആന്റി ഹിസ്റ്റമൈൻസ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് ഒരു ഉദാഹരണം നോക്കാം. ഇപ്പം ഒരു പൈപ്പ് പൊട്ടിക്കിടക്കുകയാണ്. അപ്പൊ അതുവഴി ഒരുപാട് വെള്ളം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു, പല ഭാഗങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ഒരാള് വന്ന് അയ്യോ ഇവിടെയൊക്കെ നനഞ്ഞു പോവുകയാണല്ലോ, ഒരു 2-3 കല്ലെടുത്തിട്ട് അവിടെ വെച്ചു. ഇനി ഇങ്ങോട്ടേക്ക് സ്പ്രെഡ് ആവണ്ട എന്ന് വിചാരിച്ച് 2-3 കല്ലെടുത്ത് അതിനെ തടഞ്ഞു നിർത്തി. അപ്പൊ എന്താ സംഭവിക്കുക? ആ വഴി വെള്ളം പോവില്ല, ബാക്കിയുള്ള വഴികളിലൂടെ വെള്ളം പോവും. അപ്പം ആ ഒരു മാർഗമാണ് ഇവിടെ സ്വീകരിച്ചിട്ടുള്ളത്, ആന്റി ഹിസ്റ്റമൈൻസ്. ഹിസ്റ്റമൈൻസ് റിലീസ് ആവുന്നതിന് എതിരെ പ്രവർത്തിക്കുകയാണ് ആന്റി ഹിസ്റ്റമൈൻസ് ചെയ്യുന്നത്. അതേസമയം ഈ വെള്ളം ഇങ്ങനെ പൈപ്പ് പൊട്ടി വെള്ളം പോകുമ്പോൾ നമ്മൾ എന്താണ് ശരിക്കും ചെയ്യേണ്ടത്? പൈപ്പ് പൊട്ടിയത് കൊണ്ടല്ലേ വെള്ളം വീഴുന്നത്. അപ്പൊ ആ പൊട്ടിയ പൈപ്പിനെ നേരെ ആക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ വെള്ളം വീഴുവോ? ഒരിക്കലും ഇല്ല. അപ്പൊ ആ വെള്ളം ശരിയാക്കുന്നു എന്ന് പറയുമ്പോൾ ആന്റി ഹിസ്റ്റമിൻസ് കൊടുത്തത് കൊണ്ട് കാര്യമുണ്ടോ? ആ മാസ്റ്റ് സെൽസ് പൊട്ടുന്നത് കൊണ്ടാണല്ലോ, എന്തോ ഒരു അലർജൻസ് വന്നതുകൊണ്ട് മാസ്റ്റ് സെൽസ് ബേസ്റ്റ് ആവുമ്പോഴാണ് ഹിസ്റ്റമൈൻ റിലീസ് ആവുന്നത്. അപ്പൊ ഈ ബേസ്റ്റ് ആവുന്ന ഹിസ്റ്റമൈൻസിനെതിരെ പ്രവർത്തിക്കുന്ന മരുന്ന് കൊടുത്തിട്ട് കാര്യമുണ്ടോ? ആ കാരണത്തെ നമ്മൾ ട്രീറ്റ് ചെയ്യാതെ അല്ലെങ്കിൽ കാരണത്തിൽ
പ്രവർത്തിക്കാൻ കെൽപ്പുള്ള ഔഷധങ്ങൾ കൊടുക്കാതെ കാര്യമാകുന്ന അല്ലെങ്കിൽ ലക്ഷണങ്ങൾക്ക് വെറുതെ മരുന്ന് കൊടുത്തിട്ട് വല്ല പ്രയോജനവും ഉണ്ടോ? ഒരിക്കലും ഇല്ല. അടുത്തതായിട്ടുള്ളതാണ് ഒരുപാട് ആന്റിബയോട്ടിക്സ് ബാക്ടീരിയാസിനെതിരെ പ്രവർത്തിക്കുന്ന ആന്റിബയോട്ടിക്സ്. ഇതിനും വളരെയധികം വർഷങ്ങളായിട്ട് ഇങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ പലതരത്തിലുള്ള പാർശ്വഫലങ്ങളാണ് കാണുന്നത്. നാലാമത്തേതാണ് നെബുലൈസേഷൻ. ഈ നാലാമത്തെ ചിത്രത്തിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ അറിയാം, ഒരു മാസ്ക് പോലെ വെച്ചിട്ട് മെഡിസിൻസിന്റെ വേപ്പേഴ്സ് ആണ് ആൾക്ക് കടത്തിവിടുന്നത്, നെബുലൈസേഷൻ എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇതിലും ഒരുപാട് പാർശ്വഫലങ്ങളൊക്കെയാണ് ഉള്ളത്. ഇനി ഈ പറയുന്ന വഴികളിലൊക്കെ ഒരുപാട് എക്സ്പെൻസീവ് ആയിട്ടുള്ളതാണ്. നമ്മൾ വളരെ ദീർഘകാലങ്ങളായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ പല തരത്തിലുള്ള പാർശ്വഫലങ്ങൾ ഉണ്ടാകുന്നു. അതേപോലെ തന്നെ അത് നമ്മൾക്കൊരു ഹാബിറ്റ് ആയിട്ട് വരികയാണ്. ഞാൻ പറഞ്ഞു, ഇൻഹേലർ 10ാമത്തെ വയസ്സിൽ ഇൻഹേലർ ഉപയോഗിച്ചിട്ടുള്ള ഒരു കുട്ടിക്ക് 20-30 വയസ്സിലൊന്നും അത് നിർത്തുന്ന കാര്യത്തെ പറ്റി ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. അതൊരു ഹാബിറ്റ് ആയിട്ട്, അത് ആളുടെ ദിനചര്യയിൽ ഉൾപ്പെടുന്നതായിട്ടാണ് വരുന്നത്. ഒരു ഹാബിറ്റ് ഫോമിംഗ് ആയിട്ടാണ് കാണുന്നത്. ഇതിനൊക്കെ ഇത്തരത്തിൽ ഒരു സൈഡ് എഫക്ട്സും ഇല്ലാതെ ആയുർവേദത്തിൽ വളരെ ഫലപ്രദമായിട്ടുള്ള രീതിയിലാണ് ഈ പറയുന്ന ശ്വാസകോശ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളെ നേരിടാനായിട്ടുള്ള മാർഗം ആയുർവേദത്തിൽ പറഞ്ഞിട്ടുള്ളത്. അത് തന്നെയാണ് നമ്മളുടെ എലമെന്റ്സ് വെൽനെസ് കൊണ്ടുവന്നിട്ടുള്ളത്. ആയുഷ്വാസ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു അവലേഹത്തിൽ വഴി. നമുക്ക് നോക്കാം അതിലുള്ള ഇൻഗ്രീഡിയൻസ്, ഏതൊക്കെ ഔഷധങ്ങളാണ് ചേർന്നിട്ടുള്ളത്, അവ എപ്രകാരമാണ് പ്രവർത്തിക്കുന്നത്, ശ്വാസകോശത്തിന് വേണ്ട ആരോഗ്യം എപ്രകാരമാണ് പ്രദാനം ചെയ്യുന്നത് എന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ടുള്ളതാണ് ഉണക്കമുന്തിരി, അതേപോലെ തന്നെ നെന്മേനി വാഗ എന്ന് പറയുന്നത്. ഉണക്കമുന്തിരിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതില് ഒരുപാട് അമിനോ ആസിഡ്സ് റിച്ച് ആയിട്ടുള്ളതാണ് ഉണക്കമുന്തിരി. അതേപോലെ തന്നെ മൈക്രോ സർക്കുലേഷൻ, ചെറിയ വെസൽസിലൂടെയുള്ള മൈക്രോ സർക്കുലേഷൻ പ്രൊമോട്ട് ചെയ്യുന്ന ഒന്നാണ് ഈ പറഞ്ഞിട്ടുള്ള ഉണക്കമുന്തിരി എന്ന് പറഞ്ഞാൽ. അതേപോലെ തന്നെ ഊർജ്ജ ഉൽപാദനത്തിന് വേണ്ടിയിട്ട് സഹായിക്കുകയും കൂടി ചെയ്യുന്നതാണ് ഉണക്കമുന്തിരി. നമുക്കറിയാം ശ്വാസകോശം എപ്പോഴും പ്രവർത്തിക്കണം അല്ലെ, ഓക്സിജൻ നമ്മളുടെ ശരീരത്തിൽ എല്ലായിടത്തേക്കും എത്തണം. ഓക്സിജൻ ബ്രെയിനിലേക്ക് എത്താത്ത പക്ഷം സെക്കൻഡുകൾക്കുള്ളിലാണ് ആള് സ്ട്രോക്ക് വന്ന് അല്ലെങ്കിൽ പാരാലൈസ്ഡ് ആയിട്ട് ഹെമിപ്ലീജിയ, പാരപ്ലീജിയ പോലുള്ള, അതായത് ഒരു വശം തളർന്ന് കിടക്കുക അല്ലെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് കൈകാലുകളിൽ ചലനമറ്റ് കിടക്കുകയൊക്കെ വരുന്നത് ഓക്സിജൻ എത്താത്ത പക്ഷമാണ്, ശരീരത്തിൽ അല്ലെങ്കിൽ ബ്രെയിനിലേക്ക് എത്താതെ ഇരിക്കുമ്പോഴാണ് ഉണ്ടാകുന്നത്. അപ്പം ഊർജ ഉൽപാദനത്തിന് വേണ്ടിയിട്ട്, അപ്പൊ ഇത്തരത്തിൽ പ്രവർത്തിക്കുന്ന ഈ ശ്വാസകോശത്തിന്റെ ആരോഗ്യം സംരക്ഷിക്കേണ്ടത് വളരെ പ്രധാനമുള്ള ഒരു കാര്യമാണ്. അതിനായിട്ടാണ് ഇവിടെ നെന്മേനി വാഗ ഉപയോഗിച്ചിട്ടുള്ളത്. നെന്മേനി വാഗയ്ക്ക് അലർജിക്ക് എതിരെ പ്രവർത്തിക്കാനായിട്ടുള്ള ഒരു കഴിവാണ് നെന്മേനി വാഗയ്ക്ക് ഉള്ളത്. അടുത്തതായിട്ടുള്ള 2 ഔഷധങ്ങളാണ് കണ്ടകാരി ചുണ്ടയും അതേപോലെ തന്നെ ആടലോടകവും. കണ്ടകാരി ചുണ്ടന്റെയും ആടലോടകം എന്തിനാണ് ആടലോടകം ഉപയോഗിക്കുന്നത് അറിയാം അല്ലെ, പണ്ട് മുതലേ പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്. എപ്പോഴാണ് കഫം അല്ലെ, കുത്തിയുള്ള ചുമയ്ക്ക് ഒക്കെയാണ് ആടലോടകം ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുക അല്ലെങ്കിൽ കഷായം വെച്ച് കുടിക്കുക ഒക്കെ ചെയ്യുന്നത്. ആടലോടകം ആയുർവേദത്തിൽ രക്തപിത്തം എന്ന് പറയുന്ന അവസ്ഥയ്ക്ക് ഏറ്റവും ഉത്തമം എന്ന് പറഞ്ഞിട്ടുള്ള ഔഷധമാണ് ആടലോടകം. രക്തപിത്തം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? രക്തപിത്തം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഊർധ്വ അധോ മാർഗങ്ങളിലൂടെ, അതായത് മൂക്കിലൂടെയോ വായിലൂടെയോ ഒക്കെ രക്തം പുറത്തേക്ക് പോകുന്ന അവസ്ഥ, അതേപോലെ ഗുദത്തിലൂടെ മൂത്രത്തിലൂടെയൊക്കെ രക്തം പുറത്തേക്ക് പോകുക എന്ന് പറഞ്ഞാൽ അത്രയും സിവിയർ ആയിട്ടുള്ള, അത്രയും മാരകമായിട്ടുള്ള രോഗാവസ്ഥയിൽ ഏറ്റവും ഉത്തമമായിട്ട് പറഞ്ഞിട്ടുള്ളത് എന്ന് പറയുമ്പോൾ നമ്മൾക്ക് ഏത് രോഗവുമായിട്ട് അത് കോറിലേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും? TB അല്ലെ, ട്യൂബർകുലോസിസിലാണ് ചുമച്ച് ആള് രക്തം തുപ്പുന്നത് അല്ലെങ്കിൽ രക്തം ഛർദിക്കുന്നത്. അത്തരത്തിൽ അത്രയും മാരകമായി പോകാവുന്ന ഒരു രോഗത്തിന്റെ ഉത്തമം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഔഷധമാണ് നമ്മളുടെ ആയുഷ്വാസിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതേപോലെ തന്നെ ഞാൻ നേരത്തെ കാണിച്ചു ബ്രോങ്കിയ ഒക്കെ ചുരുങ്ങി വരുന്നത്, അതൊക്കെ ഡൈലേറ്റ് ചെയ്യാൻ, അതൊക്കെ വികസിപ്പിക്കാനും ആ കഫത്തെ, ആ നീർക്കെട്ടിന് എതിരെ പ്രവർത്തിക്കാനും കഫത്തെ പുറത്തേക്ക് തള്ളാനും കളയാനും ഒക്കെയുള്ള കഴിവാണ് കണ്ടകാരി ചുണ്ടയ്ക്കും അതേപോലെ തന്നെ ആടലോടകത്തിനും ഉള്ളത്. അടുത്തതായിട്ടുള്ളതാണ് ഇരട്ടി മധുരം, അതുപോലെ തന്നെ മരമഞ്ഞൾ. ഇരട്ടി മധുരം ഒരുപാട് ഇമ്മ്യൂണിറ്റി ബൂസ്റ്റർ ആണ്, നമ്മളുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതായിട്ടുള്ള കഴിവുള്ളതാണ്, ഇൻഫെക്ഷൻസിനെതിരെ പ്രവർത്തിക്കാൻ കഴിവുള്ളതാണ്, കഫത്തെ പുറത്തേക്ക് കളയാനായിട്ട് കഴിവുള്ളതാണ്. അതേപോലെ തന്നെ സ്വര്യമാണ്, നമ്മളുടെ സൗണ്ട് ഒക്കെ കുറച്ചുകൂടി മധുരമാക്കാനായിട്ടുള്ള ഒരു കഴിവുള്ളതാണ് ഇരട്ടി മധുരത്തിന്.
അതുപോലെ ദാരുഹരിദ്ര, മരമഞ്ഞൾ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അല്ലെ, മഞ്ഞൾ നമ്മൾ എപ്പോഴാ തേക്കുന്നത്? എന്തെങ്കിലും ഇപ്പം കടന്നൽ കുത്തിയിട്ടുണ്ടെങ്കിലോ, എന്തെങ്കിലും വിഷം എന്തെങ്കിലും ഏറ്റിട്ടുണ്ടെങ്കിലോ, അല്ലെങ്കിൽ ഒന്നും വേണ്ട, ചൊറിച്ചിലൊക്കെ വരുമ്പോഴത്തേക്കും നമ്മൾ തുളസി നീരും മഞ്ഞളും കൂടി ചേർത്തിട്ട് നമ്മൾ കയ്യിൽ പുരട്ടും. എന്താണ് മഞ്ഞളിന്റെ ആക്ഷൻ? ആന്റി ഇൻഫെക്റ്റീവ്, ആന്റി ബാക്ടീരിയൽ ആയിട്ടുള്ള ആക്ഷൻ ആണ് മഞ്ഞളിനുള്ളത്. അതുകൊണ്ട് തന്നെയാണ് മഞ്ഞൾ, ഇപ്പം ഞാൻ പറഞ്ഞു, ഇപ്പൊ അമിതമായിട്ട് നമ്മളുടെ ലങ്സിൽ, നമ്മുടെ ശ്വാസകോശത്തിലും ഒക്കെ കഫം വന്ന് നിറയുമ്പോഴത്തേക്കും അവിടെ ഒരുപാട് ബാക്ടീരിയാസിനൊക്കെ വളരാനായിട്ടുള്ള ഒരു സാഹചര്യമാണ് അവിടെ ഉണ്ടാകുന്നത്. അപ്പൊ അങ്ങനെ ബാക്ടീരിയാസ് നിറയുമ്പോൾ അതിനെതിരെ പ്രവർത്തിക്കുന്ന ഒരു ഔഷധം നമ്മളുടെ ഈ പ്രൊഡക്റ്റിൽ വേണം. അതിനായിട്ടാണ് നമ്മൾ ഇവിടെ മരമഞ്ഞൾ എന്ന ഔഷധം ഇതിൽ ചേർത്തിട്ടുള്ളത്. അടുത്തതായിട്ടുള്ളതാണ് ജഡാമാഞ്ചി എന്ന് പറയുന്നത്. ജഡാമാഞ്ചി കുറച്ചുകൂടി ബ്രെയിനിലാണ് അതിന്റെ ആക്ഷൻ. നമ്മളുടെ മനസ്സിനെ കുറച്ചുകൂടി ശാന്തമാക്കുക എന്നുള്ള ഒരു കർമ്മമാണ് ജഡാമാഞ്ചിക്കുള്ളത്. ഞാൻ പറഞ്ഞു, ഇപ്പം ആസ്മ ഉള്ള രോഗികൾക്കാണെങ്കിൽ എപ്പോഴും ടെൻഷൻ ആയിരിക്കും അല്ലെ. ഒരു ടൂറ് പോകുമ്പോഴോ ഒന്നും ഭയങ്കര ടെൻഷൻ ആയിരിക്കും. ഇൻഹേലർ എപ്പോഴും കയ്യിൽ കരുതി വെക്കും. എപ്പോഴാണ് തനിക്ക് ഇങ്ങനെ ശ്വാസതടസ്സം അനുഭവപ്പെടുക എന്നുള്ള പല ടെൻഷനാണ് ഉണ്ടാവുന്നത്. അപ്പം ബ്രെയിൻ എപ്പോഴും ഇങ്ങനെ വിജിലന്റ് ആയി ഒരുപാട് ടെൻഷൻ ഇങ്ങനെ നിറഞ്ഞിരിക്കുന്ന സമയത്ത് നമ്മളുടെ മനസ്സിനെ, നമ്മുടെ ബ്രെയിനിനെ ഒന്ന് റിലാക്സ് ചെയ്യണം, ഒന്ന് കാമാക്കി നിർത്തണം. ആ ഒരു കർമ്മത്തിന് വേണ്ടിയിട്ടാണ് ജഡാമാഞ്ചി ഇതിൽ ചേർത്തിട്ടുള്ളത്. പിന്നെ അടുത്തതായിട്ട് ഏലക്ക, ആന്റി ബാക്ടീരിയൽ കർമ്മം ഉള്ളതാണ് ഏലക്കയ്ക്ക്. പിന്നെ ഉള്ളതാണ് തൃകടു എന്ന് പറയുമ്പോൾ ചുക്ക്, കുരുമുളക്, തിപ്പലി. അതിനെന്ന് പറഞ്ഞാൽ ഓവറോൾ ഈ പറഞ്ഞിട്ടുള്ള ഔഷധങ്ങളുടെ ഒക്കെ കർമ്മം കുറച്ചുകൂടി എൻഹാൻസ്, കുറച്ചുകൂടി വർദ്ധിപ്പിക്കാൻ കഴിവുള്ളതാണ്. അതേപോലെ തന്നെ നമ്മളുടെ ദഹനശേഷി കൃത്യമാക്കി കൊണ്ടുപോകാനായിട്ട്, ഞാൻ ആദ്യമേ പറഞ്ഞു, ഇമ്മ്യൂണോ 3+ എടുത്തപ്പോഴേ പറഞ്ഞിരുന്നു, നമ്മളുടെ അഗ്നി, ഒരുവന്റെ അഗ്നി, പാചക അഗ്നി, ജഠരാഗ്നി കൃത്യമായിട്ടില്ല എങ്കിൽ പല വിധത്തിലുള്ള രോഗങ്ങൾക്കാണ് അത് കാരണമാകുന്നത് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പം അങ്ങനെയാണ് രോഗം വന്നിട്ടുള്ളത് എങ്കിൽ അതിനെ തടയാൻ വേണ്ടിയിട്ടാണ് ഇതിൽ തൃകടു അല്ലെങ്കിൽ ചുക്ക്, കുരുമുളക്, തിപ്പലി ഇതിൽ ചേർത്തിട്ടുള്ളത്. പിന്നെ ഉള്ളതാണ് മധു. മധുവിന് കുറച്ചുകൂടി യോഗവാഹിത്വം എന്ന് പറയും. അതായത് ബാക്കി കൂടെ ചേർന്നിട്ടുള്ള ഔഷധങ്ങളുടെ പൊട്ടൻസി കുറച്ചുകൂടി കൂട്ടുക എന്നുള്ളൊരു, യോഗവാഹിത്വം എന്ന് പറഞ്ഞാൽ കൂടെ ചേർന്നിട്ടുള്ള ഔഷധങ്ങളുടെ കഴിവിനെ കുറച്ചുകൂടി എൻഹാൻസ്, ബൂസ്റ്റപ്പ് ചെയ്യുക എന്നുള്ള ഒരു കർമ്മമാണ് നമ്മളുടെ മധുവിനുള്ളത്. പിന്നെ ശർക്കരയും ഇതിൽ ചേർത്തിട്ടുണ്ട്. ശർക്കര കുറച്ചുകൂടി എന്താണ്, ഊർജ ഉൽപാദനത്തിന് വേണ്ടിയിട്ടൊക്കെയാണ് ഇതിൽ ശർക്കര ചേർത്തിട്ടുള്ളത്. അപ്പം ഇത്തരത്തിലുള്ള ഒരു കോമ്പിനേഷൻ, ആദ്യമായിട്ട് ഒരു പ്രൊഡക്റ്റിൽ വരുന്ന ഒരു കോമ്പിനേഷൻ ആണ് ഇത്. നെന്മേനി വാഗയും ഉണക്കമുന്തിരിയും ജഡാമാഞ്ചിയും ഒക്കെ. അപ്പൊ നമുക്ക് നോക്കിയാൽ തന്നെ അറിയാം, വളരെ അല്ലെ ഭയങ്കര ബ്രില്യന്റ് ആയിട്ടുള്ള ഒരു കോമ്പോസിഷൻ ആണ് ഇതിൽ ഉള്ളത്. എല്ലാ തരത്തിലും ഒന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ കഫത്തെ പുറത്ത് കളയണം അല്ലെ. ഇനി കഫം കാരണം അവിടെ ബാക്ടീരിയാസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനൊരു പരിഹാരം വേണം. അതിനായിട്ട് ദാരുഹരിദ്ര. ഇനി അതിന്റെ കാരണം, ഇനി അഗ്നി കൃത്യമായിട്ടല്ല നടക്കുന്നത്, അതുവഴിയാണ് ഈ പറയുന്ന രോഗപ്രതിരോധ ശേഷി നശിച്ചിട്ടുള്ളത് എങ്കിൽ അതിനൊരു പരിഹാരം എന്നോണം തൃകടു ചേർത്തിട്ടുണ്ട്. അത്തരത്തിലുള്ള ആൾക്കാർക്ക് പലതരത്തിലുള്ള സ്ട്രെസ് ഉണ്ടാകുന്നുണ്ട്. അതിനെ ഒന്ന് കാം ചെയ്യാൻ വേണ്ടിയിട്ട് ജഡാമാഞ്ചി അതിൽ ചേർത്തിട്ടുണ്ട്. അപ്പം വളരെയധികം ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കോമ്പിനേഷൻ ആണ് നമ്മളുടെ ഈ ആയുശ്വാസ് എന്ന് പറയുന്ന അവലേഹത്തിൽ വന്നിട്ടുള്ളത്. ഇനി ഇതിന്റെ ഡോസേജ് എപ്രകാരമാണ് എന്ന് നോക്കാം. ഇതിന് ഇന്ന സമയത്ത് കഴിക്കണം അല്ലെങ്കിൽ ഇത്ര അളവിൽ കഴിക്കണം എന്നില്ല. ഇത് അവലേഹമാണ്. അവലേഹം ലേഹനമാണ്. ലിഖ്യതി അനേന ഇത് ലേഹനം എന്നാണ്. നമ്മൾ നക്കി നക്കി കഴിക്കുന്നതിനെയാണ് ലേഹനം, അവലേഹം എന്ന് പറയുന്നത്. അതായത് നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് എന്താണ്, ഇപ്പൊ പെട്ടെന്ന് ഒരു ചുമ അല്ലെങ്കിൽ കഫം നിറഞ്ഞതുപോലെ ഉണ്ടെങ്കിൽ ആ സമയത്ത് കയ്യിലിട്ട് അല്ലെങ്കിൽ 1 ടീസ്പൂൺ കഴിക്കാവുന്നതാണ്. നക്കി നക്കി അലീച്ചലീച്ച് കഴിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയാണ് കഴിക്കേണ്ടത് അവലേഹം എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇനി അതല്ല, ഇങ്ങനെ നക്കി നക്കി അല്ലെങ്കിൽ അലീച്ചലീച്ച് കഴിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ചൂട് ചായന്റെ കൂടെയോ പാലിന്റെ കൂടെയോ ഒക്കെ ചേർത്ത് കഴിക്കാൻ വേണ്ടി സാധിക്കും. ഇനി ചെറിയ രീതിയിലുള്ള എന്താണ് ആസ്മ പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്കാണെങ്കിൽ 1 തൊട്ട് 2 ടേബിൾ സ്പൂൺ, അതായത് 10 മുതൽ 20 ഗ്രാം വരെ ദിവസവും ഭക്ഷണത്തിന് മുന്നേ വെറും വയറ്റിൽ 2 നേരം വീതമാണ് കഴിക്കേണ്ടത്. 10 വയസ്സിന് മുകളിലുള്ളവർക്കാണ് ഇത് നമ്മൾ നൽകേണ്ടതായിട്ടുള്ളത്. അപ്പൊ അത്തരത്തിലുള്ള കുട്ടികൾക്കാണെങ്കിൽ പാലിലൂടെയോ വെള്ളത്തിലോ അല്ലെങ്കിൽ ഇപ്പൊ ചപ്പാത്തിയിലോ ഒക്കെ നമ്മൾ പേസ്റ്റ് ചെയ്തിട്ട് അപ്ലൈ ചെയ്തിട്ട് ചപ്പാത്തിയിലോ ബ്രെഡിലോ ഒക്കെ തേച്ചിട്ട് നമ്മൾക്ക് കൊടുക്കാൻ പറ്റും. കുട്ടികൾക്ക് അത് കഴിക്കാൻ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ചേർത്തിട്ട് നമുക്കത് കഴിക്കാവുന്നതാണ്. 10 വയസ്സിന് മുകളിലുള്ളവർക്കാണ് ഇത് നൽകേണ്ടത്.
ഇനി ഇത് കൊടുക്കുമ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്? ഇത് ഒരു കാരണവശാലും പ്രഗ്നന്റ് വുമൻസിനും ഗർഭിണികൾക്കും അതുപോലെ തന്നെ മുലയൂട്ടുന്ന സ്ത്രീകൾക്കും കൊടുക്കാനായിട്ട് പാടില്ല. ഇനി പലർക്കും എന്താണ് ആസ്മ പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ അവരോടൊക്കെ ഇത് കഴിക്കുമ്പോഴത്തേക്കും 3 മാസം കൃത്യമായിട്ട് നിർത്താതെ ഇടയ്ക്ക് ഒരു സ്റ്റോപ്പ് പോലും ചെയ്യാതെ കൃത്യമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് 3 മാസം ഇത് കഴിക്കാനായിട്ട് പറയണം. 4ാമത്തെ മാസം ഈ പറഞ്ഞ വ്യക്തിയിൽ ആസ്മ ശ്വാസതടസ്സം കാണുന്നില്ല എന്നുണ്ടെങ്കിൽ അത് നിർത്താൻ പറയാം. അല്ല 4ാമത്തെ മാസവും ചെറിയ രീതിയിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ 4ാമത്തെ മാസവും കൃത്യമായിട്ട് ഇത് കഴിക്കണം. 5ാമത്തെ മാസം മുതൽ കുറഞ്ഞു വരികയാണെങ്കിലാണ് നിർത്തേണ്ടത്. അപ്പം 3 മാസം കൃത്യമായിട്ട് കഴിക്കാനായിട്ട് പറയണം. അല്ലാതെ 1 മാസം കഴിച്ചു കുറഞ്ഞിട്ടില്ല നിർത്താം എന്ന് പറഞ്ഞിട്ടല്ല. ഇത് ആക്ട് ചെയ്യാൻ, ഇത് കാലപ്പഴക്കം ചെല്ലും തോറും ആ ഒരു രോഗം മാറാനുള്ള സാധ്യത കുറഞ്ഞു വരികയാണ് ചെയ്യുന്നത്. അപ്പം 3 മാസത്തോളം കൃത്യമായിട്ട് കഴിക്കാനായിട്ട് പറയണം. ഇനി കുറച്ചുകൂടി എന്താണ്, പണ്ട് മുതലേ ചെറുപ്പകാലത്തിലേ മുതലേ ഉള്ള അലർജിക് റിയാക്ഷൻസിനും ഒക്കെ നമുക്കിത് കൊടുക്കാവുന്നതാണ്. 2 ആഴ്ച കൊടുത്തിട്ടും ഇത് കുറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ പറയണം, ഡോക്ടറെ കാണിക്കാനായിട്ട് പറയണം. ഇനി ആസ്മ രോഗികൾക്കൊക്കെ മരുന്ന് കഴിക്കുന്ന, അലോപ്പതി മരുന്നുകൾ കഴിക്കുന്നവരാണെങ്കിൽ അതിന്റെ കൂടെ നമ്മളുടെ ആയുശ്വാസ ലേഹ്യം കഴിക്കാനായിട്ട് പറയാം. 1 മണിക്കൂർ അല്ലെങ്കിൽ അരമണിക്കൂർ മുതൽ ഗ്യാപ്പ് വിട്ടതിന് ശേഷമാണ് രണ്ടും കഴിക്കേണ്ടത്. ഇത് ഒരിക്കലും ന്യൂമോണിയോ അല്ലെങ്കിൽ മാരകമായിട്ടുള്ള, ഇപ്പം ജനിക്കുമ്പോഴേ തന്നെ ആസ്മയൊക്കെ ശ്വാസതടസ്സമൊക്കെ കണ്ടിട്ടുണ്ട്, അത്തരത്തിലുള്ളവർക്കും ഒന്നും വേണ്ടിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് അല്ല ഇത്. അതുപോലെ പ്രമേഹം ഞാൻ പറഞ്ഞിരുന്നു, ഇതില് ഷുഗർ അല്ലെ, ശർക്കര ചേർന്നിട്ടുണ്ട് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ പ്രമേഹ രോഗികൾക്കും ഇത് നൽകരുത്. ഇനി ഇത് കഴിച്ചതുകൊണ്ട് മാത്രം നമ്മളുടെ ശ്വാസകോശത്തിന് പൂർണ്ണമായിട്ടുള്ള ഒരു ആരോഗ്യം വരും എന്ന് നമ്മൾക്ക് പറയാനായിട്ട് പറ്റില്ല. അതോടൊപ്പം തന്നെ നമ്മൾ നമ്മുടെ ദിനചര്യയിൽ എപ്പോഴും ദിനചര്യയിൽ ഉൾപ്പെടുത്തേണ്ടതായിട്ടുള്ള ഒരു കാര്യമാണ് യോഗയും അതേപോലെ തന്നെ പ്രാണായാമവും. പ്രാണായാമത്തിനൊക്കെ ഭയങ്കര എഫക്റ്റ് ആണുള്ളത്. പല പേഷ്യൻസിനോടും നമ്മൾ നിർദ്ദേശിക്കുമ്പോൾ 2 മാസം അല്ലെങ്കിൽ നിങ്ങളുടെ ദിനചര്യയിൽ നിങ്ങൾ പ്രാണായാമം ചെയ്യുക പ്ലസ് ഈ ഒരു ഔഷധം കഴിക്കുക എന്ന് പറയുമ്പോൾ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റിസൾട്ട് ആണ്. തീർത്തും കാലപ്പഴക്കമുള്ള ആസ്മ പോലും മാറിയതായിട്ടാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ പറയേണ്ട കാര്യമാണ്, ആയുശ്വാസ് കൊടുക്കുമ്പോൾ യോഗയും അതുപോലെ തന്നെ പ്രാണായാമം എന്ന് വെച്ചാൽ ബ്രീത്തിങ് എക്സസൈസ് പറയുകയാണെങ്കിൽ നമ്മൾ ഇതുപോലെ നമ്മളുടെ ഇടത്തെ മൂക്ക് അടച്ചിട്ട് വലത്തെ മൂക്കിലൂടെ നന്നായിട്ട് ഇൻഹെയിൽ ചെയ്യുക, നല്ലോണം ബ്രീത്ത് ചെയ്ത് ഒരു 10 സെക്കൻഡ് അല്ലെങ്കിൽ 5 സെക്കൻഡ് രണ്ടും ഹോൾഡ് ചെയ്തതിനു ശേഷം ഇടത്തെ മൂക്കിലൂടെ വിടുക. അതിനുശേഷം ഇടത്തെ മൂക്കിലൂടെ ബ്രീത്ത് എടുക്കുക, ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക, 10 സെക്കൻഡ് ഹോൾഡ് ചെയ്യുക, വലത്തെ മൂക്കിലൂടെ വിടുക. ഇത് എപ്പോഴും ഒരു 10-20 പ്രാവശ്യം ഈ ഒരു ദിനചര്യയിൽ നമ്മൾ രാവിലെയും രാത്രിയും ഒക്കെ ഉൾപ്പെടുത്തുകയാണെങ്കിൽ 1-2 ആഴ്ചക്കുള്ളിൽ തന്നെ വളരെ വലിയൊരു വ്യത്യാസമാണ് കാണുന്നത്. പ്ലസ് നമ്മളുടെ ആയുശ്വാസ പ്രൊഡക്റ്റും കഴിച്ച് പ്രാണായാമം ചെയ്യുകയാണെങ്കിൽ നമ്മൾക്ക് വളരെയധികം വണ്ടർഫുൾ ആയിട്ടുള്ള ഒരു റിസൾട്ട് ആണ് ആ രോഗിക്ക് കൊടുക്കാനായിട്ട് പറ്റുന്നത്. അപ്പൊ ഇത്രയുമാണ് എലമെന്റ്സ് വെൽനെസിന്റെ ആയുശ്വാസ് എന്ന് പറഞ്ഞിട്ടുള്ള നമ്മളുടെ പ്രൊഡക്റ്റിന്റെ ഗുണങ്ങളും അത് ആർക്കൊക്കെ കൊടുക്കാൻ പാടില്ല, അത് എപ്രകാരമാണ് ഈ പറഞ്ഞ ശ്വാസകോശത്തിന്റെ ആരോഗ്യത്തിൽ പ്രവർത്തിക്കുന്നത് എന്നൊക്കെ നമ്മൾ നോക്കി. ഇ കോമേഴ്സ് വഴി നമ്മൾക്ക് ഫ്ലിപ്കാർട്ട്, ആമസോൺ വഴി നമ്മൾക്ക് നമ്മളുടെ തന്നെ ഒരുപാട് പ്രോഡക്ട്സ് ഒക്കെ കണ്ടിട്ടുണ്ട് ഫ്ലിപ്കാർട്ടിലും ആമസോണിലും ഒക്കെ. ഇതൊക്കെ വാങ്ങിക്കാവോ? ഇതിന്റെ ഒന്നും ഗ്യാരണ്ടി നമ്മളുടെ കമ്പനി തരുന്നില്ല. പലതിന്റെയും എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞതായിരിക്കും, പലതും ഫേക്ക് ആയിട്ടുള്ള പ്രോഡക്ട്സ് ആയിരിക്കും. നമ്മൾക്കറിയാം, നമ്മളുടെ ഒരു കമ്പനി ഒരു ഭയങ്കര ഫേമസ് ആകുമ്പോൾ തന്നെ ബാക്കിയുള്ള കുറെ ഫേക്ക് ആയിട്ടുള്ള കമ്പനീസ് ഒക്കെ വന്ന് അതിനെ മിമിക് ചെയ്യാനായിട്ട് ഒരുപാട് പ്രോഡക്ട്സ് ഒക്കെ ഇറക്കും. അപ്പൊ അത്തരത്തിലുള്ള പ്രോഡക്ട്സ് ആണ്. അതിന്റെ ഗ്യാരണ്ടി നമ്മുടെ കമ്പനി ഒരിക്കലും പറയുന്നില്ല. പിന്നെ എവിടെ നിന്നാണ് നിങ്ങൾക്ക് നമ്മളുടെ പ്രോഡക്ട്സ് കിട്ടുക?